السلام عليكم ورحمة الله الحمد لله رب العالمين وأشهد أن لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير وأشهد أن نبينا محمدًا صلى الله عليه وعلى آله وأصحابه وسلم عبده ورسوله اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم وأنكحوا الأيامى منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم الله سبحانه وتعالى സൂക്ഷിക്കേണ്ട വിധം സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ലഭിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാൻ സദാ സമയവും പരിശ്രമിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞുകൂടണമെന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല ആ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെ പ്രയാസകരമായ വേദനാജനകമായ വാർത്തകളാണ് നമ്മുടെ നാടുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കാമത്തിൻ്റെ മുമ്പിൽ സ്വന്തം മക്കളെപ്പോലും തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത, തിരിച്ചറിവ് നൽകിയിട്ടില്ലാത്ത പിതാക്കളുടെ നഗ്നമായ ചിത്രങ്ങൾ. എന്താണ് നാളെ വായിക്കേണ്ടി വരിക എന്നോർത്ത് പ്രയാസപ്പെടുകയും അതിൻ്റെ നാണം കൊണ്ട് തലതാഴ്ത്തി നടക്കുകയും ചെയ്യേണ്ട ഗതികേടിലാണ് സംസ്കാരമുണ്ട് എന്ന് പറയപ്പെടുന്ന മലയാള മണ്ണിൽ നിന്ന് വന്ന നമ്മളെല്ലാവരും. ചിന്തിച്ചു നോക്കൂ, ഇൻസെസ്റ്റ് സെക്സ് എന്ന പേരിൽ പാശ്ചാത്യ നാടുകളിൽ മാത്രം പരിചയമുണ്ടായിരുന്ന ഭീകരമായ സെക്സിൻ്റെ രൂപത്തിലേക്ക് നമ്മുടെ നാട് തരം താഴ്ന്നു എന്നത് വായിച്ചു കൊണ്ടിരിക്കുന്ന പത്രങ്ങൾ നമ്മോട് വിളിച്ചു പറയുകയാണ്. സഹോദരങ്ങളെ, ബുദ്ധിയുള്ളവരെന്ന നിലക്ക് ചിന്തിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. എവിടെയാണ് നമുക്ക് അബദ്ധം സംഭവിച്ചത്? എന്താണ് കാരണം? ഒരുപക്ഷേ ഇത്തരം വാർത്തകൾ വായിക്കുമ്പോൾ ഏതെങ്കിലും മതങ്ങളെയോ ആ മതങ്ങൾ പിൻപറ്റുന്നവരെയോ മാത്രം പഴിചാരി രക്ഷപ്പെടാൻ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. ഒരുപക്ഷേ ഇത്തരം വാർത്തകൾ വായിക്കുമ്പോൾ ഇത് കേവലം പുരുഷന്മാരുടെ കുറ്റമാണ്, ഇത്തരത്തിലുള്ള പുരുഷന്മാരുടെ കുറ്റമാണ് എന്ന് പുരുഷന്മാരെ മാത്രം ആക്ഷേപിച്ച് നമുക്ക് രക്ഷപ്പെടാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. ഇവിടെ സഹോദരങ്ങളെ, വളരെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ലൈംഗികത എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പരിപാവനമായ ഒരു കർമ്മമാണ്, ഒരു സാധാരണ കർമ്മമായല്ല ഇസ്ലാം അതിനെ കണ്ടത്. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ തുടക്കം മുതൽ പ്രകൃതിയുടെ ഒരനുഗ്രഹമെന്ന നിലക്കാണ് മുസ്ലിമീങ്ങൾ അതിനെ കാണേണ്ടത്. നമ്മുടെ ദീൻ നമ്മെ പഠിപ്പിച്ചതും അപ്രകാരമാണ്. നോക്കൂ, നിങ്ങൾ ഈ ഒരാസ്വാദനത്തിന് വേണ്ടി പരസ്പരം ആകർഷിക്കുന്ന രൂപത്തിൽ രണ്ടു ഇണ ജോഡി സിദ്ധാന്തത്തിലാണ് അള്ളാഹു മനുഷ്യ സമൂഹത്തെ സൃഷ്ടിച്ചത്. ഇത് മനുഷ്യ സമൂഹത്തിൻ്റെ മാത്രം കഥയല്ല, മുഴുവൻ ജന്തുലോകത്തിൻ്റെയും കഥ അതാണ്, ജീവനുള്ള മുഴുവൻ വസ്തുക്കളുടെയും കഥ അതാണ്. അള്ളാഹു തആല വളരെ കൃത്യമായി പറഞ്ഞു, വഅന്നഹു ഖലഖ സൗജൈൻ അദ്ദക്കറ വൽ ഉൻസ. അള്ളാഹു എന്ന് പറഞ്ഞാൽ അത്ഭുതമുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഖലഖ സൗജൈൻ, മനുഷ്യരെ ചിന്തിച്ചു കൊള്ളുക, ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു രണ്ടു ഇണ, ആണും പെണ്ണും, പോസിറ്റീവും നെഗറ്റീവും.
നോക്കൂ നിങ്ങൾ, ദക്കറവൽ ഉൻസ, ദക്കറിനെയും ഉൻസയെയും സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യൻ ചിന്തിക്കേണ്ട വളരെ വലിയ സംഭവമാണിത്. എന്തിനാണ് ഈ ഇണ, എന്തിനാണ് എന്തിനാണ് പെണ്ണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ശരീരത്തിന്റെ ശരീരത്തിൽ പ്രത്യേകമായ ഹോർമോണുകൾ വളർന്നു വരുമ്പോൾ പ്രായത്തിനനുസരിച്ച് ആ ഹോർമോണുകളുടെ വളർച്ചക്കനുസരിച്ച് മനുഷ്യ ശരീരം സ്ത്രീയും പുരുഷനും പരസ്പരം ആകർഷിക്കപ്പെടുകയാണ്. ആ ആകർഷണം സ്വാഭാവികമാണ്, പ്രകൃതിദത്തമാണ്, പടച്ച തമ്പുരാന്റെ ദാനമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആകർഷണീയതയെ, ആ ഒരു ആകർഷണത്വത്തെ യഥാർത്ഥ മാർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് ഇസ്ലാം കൃത്യമായി വരച്ചു കാണിച്ചു. മനുഷ്യന് സ്വാഭാവികമാണ് പുരുഷന് സ്ത്രീയോടും സ്ത്രീക്ക് പുരുഷനോടുമുള്ള ആകർഷണീയത. ഇത് അല്ലാഹു തആല സൃഷ്ടിച്ച മഹാ അത്ഭുതമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലകും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇണകളെ സൃഷ്ടിച്ചു തന്നു. ആലോചിച്ചു നോക്കൂ, നമ്മെപ്പോലെ മജ്ജയുള്ള മാംസമുള്ള വികാരവും വിചാരവുമുള്ള ഇണകളെയാണ് അല്ലാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. എന്തിനാണത്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സ്നേഹത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ആശ്വാസത്തിന് വേണ്ടി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലയിച്ചു ചേരാൻ, മടങ്ങിച്ചെല്ലാൻ, തിരിച്ചു ചെല്ലാൻ. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ജോഡി സിദ്ധാന്തത്തിന്റെ ഏറ്റവും അത്ഭുതമായ കാര്യം. ആലോചിച്ചു നോക്കൂ, സ്നേഹിക്കുന്ന പുരുഷനെ കണ്ടാൽ സ്ത്രീക്ക് സമാധാനമാണ്, സ്നേഹിക്കുന്ന സ്ത്രീയെ കണ്ടാൽ പുരുഷന് സമാധാനമാണ്. അവിടെ എത്തിപ്പെടാനുള്ള മനുഷ്യന്റെ ആർത്തി സ്ത്രീയായാലും പുരുഷനായാലും ശക്തമാണ്. കാരണം വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങളുടെ ഏതു തരത്തിലുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾ നടത്തിയാലും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കാത്ത, മനുഷ്യ ശരീരത്തെ കീറി മുറിച്ച് പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത മഹാ അത്ഭുതം, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, ഈ രണ്ട് ആണായാലും പെണ്ണായാലും രണ്ടിന്റെയും മനസ്സുകളിൽ അള്ളാഹു സംവിധാനിച്ച മവദ്ദത്ത് റഹ്മത്ത് എന്ന അത്ഭുതകരമായ രണ്ടു കാര്യങ്ങൾ. എന്താണ് മവദ്ദത്ത്? എന്താണ് റഹ്മത്ത്? കേവലം എന്റെ ഭാഷയിൽ എനിക്ക് പറയാൻ സാധിക്കുന്ന പരിഭാഷയില്ലാത്ത പദമാണ് മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ. മനസ്സിലാക്കുക, വിശാലമാണ് അതിൻ്റെ ആശയം. ഒരുപക്ഷേ പുരുഷനും സ്ത്രീക്കും പരസ്പരം അവരുടെ സൗന്ദര്യം ഒറ്റ നിൽക്കുന്ന അന്തരീക്ഷത്തിൽ, അവസ്ഥയിൽ അവർക്ക് തോന്നുന്ന സ്നേഹത്തിൻ്റെ ആകർഷണീയതയുടെ നാമമാണ് മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യത്തിൻ്റെ മുഴുവൻ ലക്ഷണങ്ങളും പറ്റിപ്പോയി, ഇനി അത്തരത്തിൽ പരസ്പരം ആകർഷിക്കാനുള്ള ഒന്നുമില്ല. എന്നാലും ആ സന്ദർഭത്തിൽ തോന്നുന്ന ശക്തമായ വൈകാരികമായ അനുഭവത്തിന്റെ പേരാണ് റഹ്മത്ത്. ഇതിന് എന്റെ ഭാഷയിൽ പറയാൻ വാക്കില്ല. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, അല്ലാഹുവിന്റെ മഹാ അത്ഭുതമാണ് സഹോദര. ഇതിൽ നിന്നാണ് ജീവിതം ആരംഭിക്കുന്നത്. എന്നിട്ട് അല്ലാഹു മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഇതിൽ ദൃഷ്ടാന്തമുണ്ട്, നിങ്ങൾ ആലോചിച്ചു നോക്കണം. സഹോദര, ഈ രൂപത്തിലാണ് മനുഷ്യനെ അല്ലാഹു സംവിധാനിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഈ രൂപത്തിൽ സംവിധാനിച്ച മനുഷ്യന് ഈ ആകർഷണീയതയുടെ പേരിൽ വരാൻ സാധ്യതയുള്ള ലൈംഗികമായ ആസ്വാദനത്തെക്കുറിച്ച്, ആ അനുഭവത്തെക്കുറിച്ച്, ആ സുഖത്തെക്കുറിച്ച്, ആ ജീവിതത്തെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വരച്ചു കാണിച്ചു തന്നു. അദ്ദേഹം പറഞ്ഞു, വഫി ബിദ്ഇ അഹദികും സദഖ, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ കൊണ്ട് സദഖ ചെയ്യാനാകും. അത്ഭുതപ്പെട്ടു സഹാബത്ത്. എന്താണ് ഈ കേൾക്കുന്നത്? ഖാലു യാ റസൂലല്ലാഹ അയതി അഹദുനാ ഷഹവതഹു വയകൂനു ലഹു ഫീഹാ അജർ, ഞങ്ങളുടെ വികാരം തീർക്കാൻ വേണ്ടി, വിചാരങ്ങൾ അടക്കി വെക്കാൻ വേണ്ടി, ലൈംഗികമായ പൂർത്തീകരണത്തിന് വേണ്ടി ഞങ്ങൾ ഇണയെ സമീപിച്ചാൽ അതും പ്രതിഫലമുള്ള കാര്യമാണെന്നാണോ അങ്ങ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, നഅം, അതേ ജനങ്ങളെ, അതേ. അലൈസ ഇദാ വദഅഹാ ഫി ഹറാം കാന അലൈഹി വിസ്ർ, നിങ്ങളത് കുറ്റകരമായ അവസ്ഥയിൽ ചെയ്താൽ, നിങ്ങളത് മോശമായ അവസ്ഥയിൽ ചെയ്താൽ, ചെയ്യാൻ പാടില്ലാത്ത രൂപത്തിൽ, ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് ചെയ്താൽ അത് നിഷിദ്ധമല്ലേ? എങ്കിൽ ഫകദാലിക ഇദാ വദഅഹാ ഫി ഹലാൽ
കാന ലഹു അജർ, നിങ്ങൾ അത് ഹലാലായ മാർഗത്തിലാണ് നിർവഹിക്കുന്നതെങ്കിൽ കാന ലഹു അജർ, നിങ്ങൾക്കതിന് കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്. സഹോദരന്മാരെ ചിന്തിച്ചു നോക്കൂ, ഇതായിരിക്കണം ലൈംഗിക ജീവിതത്തിന്റെ അടിസ്ഥാനം. ഈ ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്ന് മനുഷ്യ സമൂഹം വ്യതിചലിച്ചതാണ്. യഥാർത്ഥത്തിൽ ഈ രൂപത്തിലുള്ള കുറ്റവാസനകളുടെയും കുറ്റകൃത്യങ്ങളുടെയും അടിസ്ഥാനം എന്ന് നാം മനസ്സിലാക്കുക. ലൈംഗികത എന്ന് പറയുന്നത് കേവലം എന്റെ ശരീരത്തിന്റെ വൈകാരികമായ അനുഭവങ്ങൾ പൂർത്തീകരിക്കാനുള്ള എന്തോ ഒന്നാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയി മനുഷ്യൻ. അല്ല സഹോദരങ്ങളെ, നമുക്ക് ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ട ബാധ്യതയുണ്ട്. പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി ജീവിതത്തെ വരച്ചു കാണിച്ചു. നോക്കൂ, നിങ്ങൾ കുടുംബജീവിതം എന്നതാണ് ലൈംഗിക ജീവിതം ആരംഭിക്കാനുള്ള ലൈസൻസ് എന്ന് നമുക്കറിയാം. നിക്കാഹാണ് യഥാർത്ഥത്തിൽ അതിനുള്ള അനുവാദം, പരസ്യമായ അനുവാദമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അല്ലാഹു തആല അനുവദിച്ച അനുവാദം, മുഹമ്മദ് മുസ്തഫ തങ്ങൾ സ്വന്തം ജീവിതത്തിലൂടെയും അനുയായികളുടെ ജീവിതത്തിലെയും കൂടെയും കാണിച്ചു തന്ന ആ അനുവാദം, ആ അനുവാദമാണ്, ആ സംഭവമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. നാം മനസ്സിലാക്കുക, മനുഷ്യനും മൃഗവും ഇണചേരുന്നതിലുള്ള വ്യത്യാസം അതാണ്. പക്ഷേ മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ മനുഷ്യൻ തോന്നിയാസം കാണിക്കുന്നത് ലജ്ജാകരം എന്നേ പറയേണ്ടതുള്ളൂ. നോക്കൂ നിങ്ങൾ, അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങൾ നാം അറിയുക. ഈ രൂപത്തിലുള്ള കുടുംബജീവിതം ആരംഭിക്കാൻ മൂന്ന് കാരണങ്ങൾ ഇസ്ലാം പറയുന്നു. ഒന്നാമത്തേത്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ അനുവദിച്ചതുമായിട്ടാകണം അവൻ സഞ്ചരിക്കേണ്ടത്. തന്റെ സ്വത്ത് മാത്രമാണ് തന്റെ അക്കൗണ്ടിലുള്ളത് എങ്കിൽ അത് മാത്രമായിരിക്കണം അവൻ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സ്വത്തുകളിലേക്ക് കണ്ണ് വായിക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് ഇസ്ലാം ഒന്നാമതായി പറഞ്ഞു, ഈ കുടുംബജീവിതത്തിന്റെ ഈ ലൈംഗിക ജീവിതത്തിന്റെ ആരംഭമായ കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം ഒന്നാമത്തെ കാരണം ഗൗൽ ബസർ, മനുഷ്യന് തന്റെ ദൃഷ്ടികളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. തനിക്ക് നോക്കാൻ, തനിക്ക് കാണാൻ, തനിക്ക് പൂതി തീരും വരെ കാണാൻ തന്റെ സ്വന്തം ഇണയുണ്ട്, എന്റെ സ്വന്തം ഇണയുണ്ട്, എനിക്ക് ഹലാലാക്കി തന്ന ഇണ, അള്ളാഹു അനുവദിച്ച ഇണ. രണ്ടാമത്തെ കാര്യം കഫ്ഫു നഫ്സ്, മനസ്സിനെ തടയാൻ സാധിക്കണം. വികലമായ ചിന്തകളിൽ നിന്ന്, മോശമായ വിചാരങ്ങളിൽ നിന്ന്, സാഹചര്യം മുഴുവൻ അതിന് മനുഷ്യനെ പ്രേരിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മനുഷ്യനും അവന്റെ മനസ്സിനെ തടയാൻ സാധിക്കണം. പാടില്ല മനസ്സേ, പോകാൻ പാടില്ല മനസ്സേ, തനിക്ക് പോകാൻ, തനിക്ക് ചിന്തിക്കാൻ, തന്റെ ചിന്തയിലൂടെ തനിക്ക് കയറിയിറങ്ങാൻ അള്ളാഹു അനുവദിച്ച, ദീൻ അനുവദിച്ച, റസൂലുള്ള അനുവദിച്ച, സമൂഹം അനുവദിച്ച. ഒരു കുടുംബിനിയുണ്ട്, ഒരു കുടുംബമുണ്ട്, ഒരു പുരുഷനുണ്ട്, ഒരു സ്ത്രീയുണ്ട് എന്ന് പരസ്പരം കരുതാൻ. മൂന്നാമത്തേത് അൽ ഖുദ്റത്തു അലൽ ഉഫ്ഫത്തി അലിൽ ഹറാം, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് പാതിവൃത്യമുള്ള ജീവിതം നയിക്കുവാനുള്ള കഴിവ് ലഭിക്കാൻ. അതിനാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എങ്ങനെ നാം രക്ഷപ്പെടും, പാതിവൃത്യമുള്ള ജീവിതം എങ്ങനെ നമുക്ക് ലഭിക്കും, ഹറാമായ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും. അതിനുള്ള മാർഗമാണ് കുടുംബജീവിതം, വിവാഹ ജീവിതം. ഈ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനപരമായി ലൈംഗികതയുമായി ബന്ധപ്പെട്ട് ജീവിതത്തെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നോക്കൂ നിങ്ങൾ, അതിനുവേണ്ടി ഈ ഒരു ഈ തത്വം നിലനിൽക്കുന്നതിന് വേണ്ടി, ഈ രൂപത്തിലുള്ള ആരോഗ്യകരമായ ഒരു ബന്ധത്തിന് വേണ്ടി ഇസ്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മോട് ഉപദേശിച്ചു. നിങ്ങൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പുരുഷനോട് പറഞ്ഞു നല്ല പെണ്ണിനെ തിരഞ്ഞെടുക്കണം, സ്ത്രീയോട് പറഞ്ഞു നല്ല പുരുഷനെ തിരഞ്ഞെടുക്കണം. സ്ത്രീയുടെ രക്ഷിതാവിനാണ് അതിന് അധികാരം. വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി പഠിപ്പിച്ചു തന്നു. നോക്കൂ നിങ്ങൾ, നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത് എന്തിന്, എങ്ങനെ, ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് പഠിപ്പിച്ചു. പക്ഷേ മനുഷ്യൻ വഴിതെറ്റിപ്പോകുന്നത് അവിടെയാണ്, ഒന്നാമതായി അവിടെ തെറ്റിപ്പോകുന്നു. സൂറുള്ള പറഞ്ഞു തുൻകഹുൽ മർഅതുലി അർബ, നാലു കാര്യങ്ങൾക്ക് വേണ്ടി സാധാരണ വിവാഹം നടക്കാറുണ്ട്. ലിമാലിഹാ വലി ഹസബിഹാ വലി ജമാലിഹാ വലി ദീനിഹാ, പെണ്ണിന്റെ സമ്പത്ത് കണ്ടിട്ട് വിവാഹം നടക്കാം, പെണ്ണിന്റെ കുലീനത കണ്ടിട്ട് വിവാഹം നടക്കാം, പെണ്ണിന്റെ സൗന്ദര്യം കണ്ടിട്ട് വിവാഹം നടക്കാം, പെണ്ണിന്റെ ദീന് കണ്ടിട്ട്, സംസ്കാരം കണ്ടിട്ട്, മതചിട്ട കണ്ടിട്ട് വിവാഹം നടക്കാം. ഈ നാല് രൂപത്തിലും നടക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ മൂന്നെണ്ണം ഉണ്ടല്ലോ, ആ മൂന്നിന്റെയും
ചെയ്യും കഥ. സമ്പത്ത് പലപ്പോഴും അത് വഴിമാറി പോകാറുണ്ട്. കുലീനത സമൂഹത്തിൽ നിന്ന് വഴിമാറി പോകാറുണ്ട്. സൗന്ദര്യം പലപ്പോഴും സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് നാശമായി പോകാറുണ്ട്. എന്നാൽ സംസ്കാരമുള്ള പെണ്ണിനെ തെരഞ്ഞെടുക്കണം, ദീനുള്ള പെണ്ണിനെ തെരഞ്ഞെടുക്കണം. അതാണ് വിജയിക്കാനുള്ള മാർഗം. കാരണം ജീവിതം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ കേവലം ഈ ഇട്ടാവട്ടത്തിൽ കാണുന്ന ഭൗതികമായ ജീവിതമല്ല. ഇതല്ല ജീവിതം. നാം അത് അടുത്തറിഞ്ഞതാണല്ലോ. ഇത് ജീവിതമല്ല, മറിച്ച് പരലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം. ആ പരലോക ജീവിതത്തിലെ തന്റെ വിജയത്തിന്, തന്റെ സമാധാനത്തിന് തന്നെ സഹായിക്കുന്ന ആണിനെ എനിക്ക് വേണമെന്ന് പെണ്ണും, പെണ്ണിനെ എനിക്ക് വേണമെന്ന് ആണിനും പറയാൻ സാധിക്കണം. താനൊന്ന് എപ്പോഴെങ്കിലും വല്ല അലക്ഷ്യമായി വല്ല അശ്രദ്ധയിലും പെട്ടുപോയാൽ തന്നെ വിളിച്ചുണർത്തുന്ന, തന്നെ ഓർമ്മിപ്പിക്കുന്ന, തന്നോട് സ്നേഹത്തോടുകൂടി കാര്യം പറയുന്ന പെണ്ണെനിക്ക് വേണമെന്നാണും ആണെനിക്ക് വേണമെന്ന് പെണ്ണും വിചാരിക്കണം. അപ്പോൾ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. നോക്കൂ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഷ എത്ര മനോഹരമാണ്, ചിന്തിച്ചു നോക്കൂ. റഹിമല്ലാഹു, റഹിമല്ലാഹു ഇംറാഅതൻ, റസൂലുള്ള തുടങ്ങുകയാണ്. ഒരു പെണ്ണിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ദുആയാണ്. നിങ്ങൾ ആലോചിക്കണം പെണ്ണുങ്ങളെ, ആ പെണ്ണിനെ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന കിട്ടുന്ന പെണ്ണിന്റെ മഹാസൗഭാഗ്യം എത്രയായിരിക്കും, ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് ആ പെണ്ണിനെ കുറിച്ച് പറഞ്ഞു, അവൾ നമസ്കരിക്കുന്ന പെണ്ണാണ്. അവൾ നമസ്കരിച്ചു വന്ന് നോക്കുമ്പോ അവളുടെ ഇണ ഭർത്താവ് പുരുഷൻ കിടന്നുറങ്ങുന്നു, അവനെ വിളിച്ചുണർത്തുന്നു. പക്ഷേ വിളിച്ചുണർത്തുമ്പോൾ അവനൊരു വിസമ്മതം, അവനൊരു പ്രയാസം. അതാ സ്നേഹത്തോടുകൂടി ഒരൽപ്പം വെള്ളം കൊണ്ടുവന്ന് തമാശയോടുകൂടി അവന്റെ മുഖത്ത് തെളിക്കുന്ന അവൾ. ചിന്തിച്ചു നോക്കൂ, ആ പെണ്ണിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ദുആ. തിരിച്ചും പറഞ്ഞു, ആണിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരെ, എന്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ റഹ്മത്തിന്റെ പ്രാർത്ഥനയാണ്, എന്താണ് സ്വഭാവം? നമ്മള് നമസ്കരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ ചോദിച്ചു, നിസ്കരിച്ചോ? ഇല്ല, ഉറങ്ങുകയാണ് അവൾ. ക്ഷീണമാകാം, പ്രയാസമാകാം, അശ്രദ്ധയാകാം, ഉറങ്ങുകയാണെങ്കിൽ, മയങ്ങുകയാണെങ്കിൽ സ്നേഹത്തോടുകൂടി ഒരിറ്റു വെള്ളം അവളുടെ മുഖത്ത് തെളിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ പദങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എത്ര മനോഹരമാണ്. എന്നിട്ട് അവൾ എഴുന്നേറ്റിരിക്കട്ടെ, നമസ്കരിക്കട്ടെ. ഈ ഒരു സംസ്കാരം സഹോദര കിട്ടണമെങ്കിൽ നരകത്തിലേക്ക് നടന്നു പോകുന്ന ഒരു വഴിയിലേക്കാണ്. മുസ്ലിം കച്ചവടക്കാരനായ തന്റെ ഭർത്താവെങ്കിൽ, തന്റെ ഭർത്താവ് സമ്പാദിക്കുന്നത് ഹറാമായ മാർഗത്തിലാണെങ്കിൽ അരുതേ അരുതെന്ന് പറയാൻ, എന്റെ പ്രിയപ്പെട്ടവനെ അരുതേ അരുതെന്ന് പറയാൻ. അസ്ബിറു അലൽ ജൂഉ വലാ അസ്ബിറു അലൻ നാർ, പ്രിയപ്പെട്ട ഭർത്താവേ, വിശപ്പ് ഞാൻ സഹിച്ചുകൊള്ളാം, നരകം എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് പറയാൻ തന്റെ ഇടമുള്ള സഹോദരിമാരെ ജീവിതത്തിൽ ഉണ്ടാകണം. അത്തരം ഭാര്യമാരുണ്ടാകണം, അത്തരം കുടുംബിനികൾ ഉണ്ടാകണം. അതാണ് വിജയത്തിന്റെ ഒന്നാമത്തെ ഘട്ടം. രണ്ടാമതായി ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പെണ്ണിനെ കാണണം, നന്നായി കാണണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് അത് സുന്നത്താക്കി പഠിപ്പിച്ചു. കാണുക എന്നത് മോശമല്ല, കാണുക എന്നത് സുന്നത്താണ്. നിങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടാവുക. ആ സ്നേഹം ഉറപ്പിക്കണം, രൂഢമൂലമാകണം. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല ഞാൻ വിവാഹം ചെയ്തത്, എന്റെ ഉപ്പ പറഞ്ഞതുകൊണ്ട്, ഉമ്മ പറഞ്ഞതുകൊണ്ട്. ഇല്ല, അവർക്കൊന്നും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള സ്വാധീനവുമില്ല. ഉപ്പ നിർബന്ധിച്ചു ഒരാളെ വിവാഹം ചെയ്യാൻ, ഒരുത്തിയ വിവാഹം ചെയ്യാൻ. പക്ഷേ ആ നിർബന്ധത്തിന് വഴങ്ങിയുള്ള വിവാഹമുണ്ടല്ലോ, ആ വിവാഹം സാധുവല്ല എന്നതാണ് ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിച്ചു തരുന്നത്. അതാണ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഉൻദുർ ഇലൈഹാ ഫഇന്നഹു അഹ്റാ അൻ യുദമ ബൈനകുമ നീ പോകണം, അവളുടെ വീട്ടിൽ അവളെ പോയി കാണണം. ഫഇന്നഹു അഹ്റാ അൻ യുദമ ബൈനകുമ നിങ്ങൾക്കിടയിലുള്ള സ്നേഹബന്ധം നിലനിൽക്കാൻ അത് ഏറ്റവും അത്യാവശ്യമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, സ്നേഹബന്ധത്തിൽ അധിഷ്ഠിതമല്ലാത്ത ജീവിതം ഇത്തരത്തിലുള്ള സെക്സ് ക്രിമിനൽ സെക്സിലേക്ക് പോകുമെന്നതാണ് സത്യം. സ്നേഹമില്ല, സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതല്ല, ഏതോ സമയത്ത് തോന്നിയ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് സമൂഹം എത്തി നിൽക്കുന്നത് അറേഞ്ച്ഡ് വിവാഹങ്ങൾ തെറ്റാണ് എന്നിടത്താണ്. പരസ്പരം പറഞ്ഞുറപ്പിക്കുന്ന വിവാഹങ്ങൾ വേണ്ട, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ഇതൊക്കെ ഒരു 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 പുരോഗമനമില്ലാത്ത സമൂഹത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഈ പ്രേമവിവാഹങ്ങളിലേക്കും അതും അത്തരത്തിലുള്ള വൈവാഹികമായ ബന്ധങ്ങളിലേക്കും ഒക്കെ പോകുന്നവർ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇത്തരത്തിലുള്ള ഒരു സംവിധാനമോ അവസ്ഥയോ അവർക്കില്ലാതെ പോകുന്നത് കൊണ്ട് തന്നെ ആ തഴച്ചു വളർന്നു വന്ന ആ ഇതളുണ്ടല്ലോ, ആ ഇതളിന് വാട്ടം തെറ്റുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ക്രൂരമായ അവസ്ഥകളാണ്.
ആളാണ്. സ്വന്തം മക്കളെ, സ്വന്തം മക്കളെ തന്റെ സ്വന്തം കൈകൊണ്ട് പിടിച്ചു വെക്കാനും ഇത്തരത്തിലുള്ള പണികൾ ചെയ്യാനും ക്രൂരമായി അവരെ കൊല്ലാനും അവസാനം തനിക്ക് ഇത്രയും കുട്ടികളെ തന്ന സ്വന്തം ഭാര്യയെ ക്രൂരമായി വധിക്കാനും ഒക്കെ മനുഷ്യന്മാരെത്തിച്ചേരുന്ന മാനസികാവസ്ഥ ഈ ഒരു അടിസ്ഥാന തത്വം ഇല്ലാത്തത് കൊണ്ട് വന്നു പോകുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. മൂന്നാമത്തെ കാര്യം വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നമുക്കറിയാം, നാം കണ്ട ഈ കുറ്റകൃത്യങ്ങളിലൊക്കെ അത് മുസ്ലിം നാമധാരിയായാലും ക്രിസ്ത്യൻ നാമധാരിയായാലും മറ്റേത് നാമധാരിയായാലും സംഭവിച്ചതിൻ്റെ ഏറ്റവും മൂലമായ ഒരു കാരണത്തെ അടുത്തയിടെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പഠിപ്പിച്ച മൂന്നാമത്തെ കാര്യമായിരുന്നു അത്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇണകളുടെ ലൈംഗികമായ ആസ്വാദനത്തെയും അവകാശങ്ങളെയും വളരെ കൃത്യമായി ശ്രദ്ധിക്കാൻ പുരുഷനും സ്ത്രീക്കും പരസ്പരം ബാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തിയത് എന്നാണ് ആധുനിക സാമൂഹ്യ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ വലിയ കുറ്റകരമായ ഒരവസ്ഥയാണ്. നോക്കൂ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ നടന്ന ഒരു സംഭവം. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ ഭാര്യ കാനത്ത് തഖ്തബു വതത്തയ്യബു, നന്നായി മൈലാഞ്ചിയിട്ട് മനോഹരിയായി സുന്ദരിയായി സുഗന്ധദ്രവ്യങ്ങളൊക്കെ സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു പെണ്ണായിരുന്നു. സുമ്മ തറക്കത്ത് ദാലിക്ക്, പിന്നീട് കുറെ കഴിഞ്ഞപ്പോ അവളുടെ ശരീരത്തിൽ ഇതൊന്നും കാണുന്നില്ല, ഇങ്ങനെ ഈ പ്രകടനത്തിന്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഫദഖലാല ആയിഷത ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് അവൾ വന്നു. യൗമൻ, ഒരു ദിവസം, ബിദൂനി ത്വീബിൻ വലാ ഖിദാബ്, ഒരു ലക്ഷണവുമില്ല, സൗന്ദര്യത്തിന്റെ ഒരു ലക്ഷണവുമില്ല, ആകെ വാടിത്തൂങ്ങിയിരിക്കുന്നു, സുഗന്ധദ്രവ്യമൊന്നും പൂശിയിട്ടില്ല. എന്തു പറ്റി, എന്താണ് സംഭവിച്ചത്? ഫാജിബത്ത് ആയിഷ മിൻ ദാലിക്ക്, ആയിഷ റളിയല്ലാഹു അൻഹക്ക് വല്ലാത്ത അത്ഭുതമായി. എന്തായി കാണുന്നത്? മദീനയിൽ ഏറ്റവും സുന്ദരിയായ ഒരു പെണ്ണായിരുന്നല്ലോ, എന്തു പറ്റി ഇവൾക്ക്? അപ്പോൾ ഈ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ മറുപടി പറയുന്നു, യാ ഉമ്മൽ മുഅ്മിനീൻ അന്ന ഉസ്മാൻ ലാ യുരീദു ദുനിയാ വലാ യുരീദു നിസാ. എന്താണ്? വളരെ മോശമാണ് കഥ കേട്ടോ. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹുവിന് ഇപ്പൊ ദുനിയാവൊന്നും വേണ്ട, പെണ്ണുങ്ങളെ ഒന്നും വേണ്ട. അതുകൊണ്ട് ഇങ്ങനെ ആയതാണ് ഈ സംഭാഷണം. ഇവർ തമ്മിൽ നടന്നുകൊണ്ടിരിക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നു. ഫദഖല റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറതുഹു ആയിഷ ബിദാലിക്, ഈ സംഭവം ആയിഷ ബീവി നബി തിരുമേനിയോട് പറയുന്നു. ഫദഅ ഉസ്മാൻ, ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹുവിനെ വിളിപ്പിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, യാ ഉസ്മാൻ തുഅ്മിനു ബിമാ നുഅ്മിനു ബിഹി, ഉസ്മാനെ നിന്റെ ദീനും നമ്മുടെ ദീനും ഒന്നു തന്നെയാണോ? നീ വിശ്വസിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നതിൽ തന്നെയാണോ? ഉസ്മാൻ ഇബ്നു മദ്ഊൻ അത്ഭുതപ്പെട്ടു, അതെ, എന്താ സംശയം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഉസ്വതുൻ ലക മിന്നാ, എന്നാൽ നമ്മിൽ നിന്നായിരിക്കണം നീ മാതൃക സ്വീകരിക്കേണ്ടത്. എന്നിട്ടൊരു വലിയ പാഠം അള്ളാഹുവിന്റെ റസൂല് സമൂഹത്തെ പഠിപ്പിക്കുകയാണ് ഉസ്മാൻ ഇബ്നു മദ്ഊന്റെ സംഭവത്തിലൂടെ. പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾക്കൊരുപാട് കടമകളുണ്ട്, ബാധ്യതകളുണ്ട്. ആ കൂട്ടത്തിൽ എണ്ണി എണ്ണി പറഞ്ഞു, അള്ളാഹുവിനോട് ബാധ്യതയുണ്ട്, ശരിയാണ്, പക്ഷേ ഇന്ന ലി സൗജിക അലൈക ഹഖ, ഇണകളോടുള്ള ബാധ്യത അത് നിർവഹിക്കാൻ സാധിക്കണം, നിർവഹിക്കണം, ബാധ്യതയാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു പക്ഷേ നമുക്ക് അത്ഭുതം തോന്നും, ഏത് രൂപത്തിലൊക്കെയാണ് ഈ തരത്തിലുള്ള ലൈംഗികമായ ആഭാസങ്ങൾ സമൂഹത്തിനകത്ത് കടന്നു വരരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പച്ചയായി പറഞ്ഞാൽ ലൈംഗിക ജീവിതത്തിന്റെ ശാരീരികമായ അവസ്ഥകളെ കുറിച്ച് പോലും അതിന്റെ എ മുതൽ അവസാനം വരെ കൃത്യമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറിയ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പറഞ്ഞു കൊടുത്തു പോയത്. ചിന്തിച്ചു നോക്കൂ അതിന്റെ ഒരു വിശാലമായ അതിവിശാലമായ ഒരവസ്ഥ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വീട്ടിലേക്ക് കടന്നു വരുന്ന ഭർത്താവിനെ സ്വീകരിക്കാൻ സമയമില്ലാത്ത പെണ്ണുങ്ങളുടെ വല്ലാത്ത ഒരു വലിയ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അണിഞ്ഞൊരുങ്ങുന്ന പെണ്ണ് വീട്ടിനകത്ത് ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങാൻ അവൾക്ക് സമയമില്ല, അവൾ ചെയ്യുന്നില്ല, മനസ്സ് വരുന്നില്ല. സ്നേഹത്തോടുകൂടി തന്റെ ഭർത്താവിനെ സ്വീകരിക്കേണ്ട പെണ്ണ് പലപ്പോഴും അവലാദികളും
ആക്ഷേപങ്ങളും കുത്തുവാക്കുകളും ശാപങ്ങളുമായാണ് അവളെ സ്വീകരിക്കുന്നത്. ജീവിതം ദുസ്സഹമാകുന്നു, സ്വാഭാവികമാണ്. പുരുഷന്റെ മനസ്സിൽ പലതരത്തിലുള്ള എതിർചിന്തകളും ഉടലെടുക്കുമെന്നത് സ്വാഭാവികമാണ്. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അത്തരത്തിലുള്ള വികലമായ കുടുംബജീവിതത്തിന്റെ, സന്തോഷപ്രദമല്ലാത്ത കുടുംബജീവിതത്തിന്റെ ഒരു വലിയ ബഹിർസ്ഫുരണമാണ്, റിസൾട്ടാണ്, ഔട്ട്പുട്ടാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ്. സഹോദരിമാരെ, ശ്രദ്ധിക്കണം. വളരെ ഗൗരവമാണ് വാചകം, ഗൗരവമാണ് ഈ സംഭവം. നാം മനസ്സിലാക്കണം, ഇവിടെ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഏറ്റവും മുന്തിയ റോൾ അഭിനയിക്കേണ്ടത് ഒരു പെണ്ണാണ് എന്നതിൽ സംശയമില്ല. വിശിഷ്യ, ഒരു മറയുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ലൈംഗിക ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എങ്ങനെ തുടങ്ങണം എങ്ങനെ അവസാനിക്കണം എന്ന് കൃത്യമായി ലൈംഗിക ജീവിതത്തെ കുറിച്ച് അല്ലാഹു റസൂൽ പഠിപ്പിച്ചു തന്നു. എന്നിട്ട് സഹോദരിമാരോട് അല്ലാഹു റസൂൽ പറഞ്ഞു, ഒരു പുരുഷനെങ്ങാനും ഭർത്താവെങ്ങാനും തന്റെ ഭാര്യയെ, ഇണയെ ഇത്തരത്തിലുള്ള ജീവിതത്തിന് ലൈംഗിക ആവശ്യത്തിന് വേണ്ടി ക്ഷണിച്ചാൽ അവൾ ഉടനെ ഉത്തരം കൊടുക്കണം. അവൾ എവിടെയായിരുന്നാലും അവൾ അടുക്കളയിൽ തന്റെ മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുകയാണെന്ന് വെക്കുക. എങ്കിൽ പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരുപാട് സംഭവങ്ങൾ. ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ വിരിപ്പിലേക്ക് ക്ഷണിക്കുന്നു, എന്നിട്ട് അവൾക്ക് ഒരു വിസമ്മതം പ്രകടിപ്പിച്ച് അവൾ മാറി നിൽക്കുന്നു. എങ്കിൽ എന്താണ് കഥ എന്നോ? നേരം വെളുക്കുന്നത് വരെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടിരിക്കുമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നാം ഗൗരവത്തോട് കൂടി കാണേണ്ടതാണ്. ദുനിയാവെന്ന് പറഞ്ഞാൽ, ലോകക്രമം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായും മോഡിയിലും പുറത്തൊക്കെ പെണ്ണുങ്ങൾ അണിഞ്ഞു നടക്കുന്ന സന്ദർഭമാണ്. തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അണിഞ്ഞൊരു നിൽക്കുന്ന, സ്നേഹം പ്രകടിപ്പിക്കുന്ന, സ്നേഹം കൊടുക്കുന്ന, സ്നേഹം വാരിക്കോരി നൽകുന്ന ഒരു ഇണയാണ് സമൂഹത്തിനാവശ്യം, ഒരു പെണ്ണാണ് സമൂഹത്തിനാവശ്യം. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിന് മാത്രമേ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് പുരുഷന്മാരെ തടയാനാവൂ എന്ന് നാം കൃത്യമായി മനസ്സിലാക്കണം. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. സഹോദരന്മാരെ, പുരുഷനും ഇതുപോലെയുള്ള ബാധ്യതകൾ യഥാർത്ഥത്തിൽ ഈ രംഗത്ത് നിർവഹിക്കേണ്ടതുണ്ട്. ശരിയാണ്, ജീവിതം അല്ലലുകളും അലട്ടലുകളും ഉള്ളതാകാം, പ്രശ്നങ്ങളും പ്രയാസവും ഉള്ളതാകാം. പക്ഷേ ആ അല്ലലുകൾക്കും അലട്ടലുകൾക്കും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ അള്ളാഹുവിനെ തവക്കുലാക്കാൻ, അള്ളാഹുവിനെ അത്താണയായി കാണാൻ നമുക്ക് സാധിക്കണം. എല്ലാ പ്രശ്നങ്ങളും മനസ്സിൽ നിറച്ച് ആകെ പ്രശ്ന സമ്പൂർണമായ ഒരു കൂടാരമായി വീട്ടിലേക്ക് കയറി ചെല്ലുന്ന, ആ വീടിന്റെ അടുത്ത് ചെല്ലുന്ന ഒരു പുരുഷനെയല്ല ആവശ്യം, മറിച്ച് അള്ളാഹുവിന്റെ വിധിയാണത്. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. ഞാൻ ബേജാറായതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന ഒരു വിചാരവും എന്ന ഒരു രൂപവുമാണ് തവക്കുലാക്കാൻ ശക്തിയുള്ള പുരുഷന് ആവശ്യം. ആ പുരുഷന് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമുക്ക് ആവശ്യം. ആ രൂപത്തിലുള്ള ഒരു സമൂഹം മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. ഈ കാര്യം പ്രത്യേകമായി നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ സൗഭാഗ്യമുള്ള, അനുഗ്രഹമുള്ള, ബർക്കത്തുള്ള ഒരു കുടുംബജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വ ലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ محمد وآله وصحبه أجمعين أما بعد فاتقوا الله عباد الله അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്നൊരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, റജബ് കഴിഞ്ഞു നാം ഷാബാനിലേക്ക് പ്രവേശിക്കുകയാണ്. ഷാബാൻ കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളൊക്കെ ആവേശത്തോടെ കാത്തു നിൽക്കുന്ന റമദാനാണ്. അപ്പോൾ റജബ് കഴിഞ്ഞാൽ റമദാനിന് മുമ്പ് ഷാബാനുണ്ട്. ഷാബാൻ ഒരു സാധാരണ മാസമാണ്, പക്ഷേ അതിന് പ്രത്യേകതയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നത് ഷഅബാനിലായിരുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, ഷഅബാനിൽ കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ പരിശ്രമിക്കുക, കൂടുതൽ നോമ്പനുഷ്ഠിക്കുക. പ്രത്യേകിച്ച് സഹോദരന്മാരെ, ഭയങ്കര ചൂടാണ് ഇവിടെ. ഈ ചൂടിൻ്റെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്, അബൂദറുൽ ഗഫാർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തരുന്ന ഒരു സംഭവം. അദ്ദേഹം പറയുന്നത്, ഒരുപാട് സംഭവങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, സൗമു യൗമിൻ ഫി ഹർറിൻ ശദീദ്, ഭയങ്കരമായ ചൂടുള്ള ദിവസം ഒരു നോമ്പ്. ശരിയാണ്, കുറച്ച് പ്രയാസമുണ്ട്, പക്ഷെ ഒരു നോമ്പെങ്കിലും നമ്മൾ എന്താക്കണം, ഈ ചൂടത്ത് നോറ്റു നോക്കണം. സൗമു യൗമിൻ ഫി ഹർറിൻ ശദീദ്, എന്തിനാണെന്നറിയോ? എന്തിനാ? അബൂദറുൽ ഗഫാർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അതിനേക്കാൾ ചൂടുള്ള, കഠിനമായ ചൂടുള്ള നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. സഹോദരന്മാരെ, ഇഖ്ലാസോടുകൂടി, ആരും കാണാൻ വേണ്ടിയല്ല, ഇഖ്ലാസോടുകൂടി, ഈ ഒരു നിയ്യത്തോടുകൂടി നമ്മുടെ നേതാവായ അബൂദറുൽ ഗഫാർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൻ്റെ നേതാവായ മുഹമ്മദ് മുസ്തഫ തങ്ങളിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ഒരു കാര്യം നേരാണ്, തികച്ചും നേരാണ്. ഒരു ദിവസം ഷഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരെ സുന്നത്ത് മുമ്പ് ഒക്കാത്ത ആൾക്കാരുണ്ടാവും, ജീവിതവും ജോലിയൊക്കെ അങ്ങനെ ഇരിക്കും, നിർബന്ധമൊന്നുമില്ല, സുന്നത്താണല്ലോ, നിർബന്ധമൊന്നുമില്ല. പക്ഷെ സാധിക്കുമെങ്കിൽ ഈ ഷഅബാനിലൊരു നോമ്പ് നോക്കാൻ, ഈ ചൂടത്തൊരു നോമ്പ് നോക്കാൻ, അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം, എൻ്റെ തടിയെ രക്ഷപ്പെടുത്തണം എന്ന വിചാരത്തോടു കൂടി ഒരു നോമ്പ് നോക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല തഖ്‌വയുള്ള നല്ല മനുഷ്യരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, എല്ലാവരും ദുആ ചെയ്യണം. ഈ ജീവിതം, ഇപ്പം ഈ നമ്മളിപ്പോൾ ഈ പത്രങ്ങളിലും ടി വിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ മക്കളൊക്കെ കാണുകയാണല്ലോ, യഥാർത്ഥത്തിൽ വല്ലാത്ത ദുഃഖകരമാണ് സംഗതി, വളരെ ദുഃഖകരമാണ്. വീട്ടിൽ മര്യാദയ്ക്കൊരു പേപ്പർ വരുത്തിയിട്ട് വായിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സംഗതി, വളരെ ദുഃഖകരമാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കയ്യിൽ നല്ല ആയുധമുണ്ട്, അത് അല്ലാ പ്രാർത്ഥനയാണ്, മുഅ്മിനിൻ്റെ പ്രാർത്ഥന. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, വിശ്വാസിയുടെ ആയുധമാണെന്ത്? അവരെല്ലാവരും ദുആ ചെയ്യണം. ഈ മാതിരി എല്ലാ മുസീബത്തുകളിൽ നിന്നും നമ്മളും നമ്മുടെ കുടുംബവും രക്ഷപ്പെടാൻ. നമ്മളെ നമുക്കറിയില്ല, നമ്മളൊക്കെ ഇവിടെ ജോലി ചെയ്യാണ്, മക്കളൊക്കെ നാട്ടിലാണ്, അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നു. അപ്പോൾ നമ്മൾക്ക് എന്നാൽ അള്ളാഹു തആലാൻ്റെ സംരക്ഷണം അല്ലാതെ വേറെ ഒരു സംരക്ഷണവുമില്ല. വേറെ നമ്മൾ പലതും ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാ സംരക്ഷണ ഭിത്തികൾക്കും എന്താ ഓട്ടയാണ്, എല്ലാ സംരക്ഷണ ഭിത്തികൾക്കും ഓട്ടയുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ എന്ത് പഴുതുകളുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദുആ അല്ലാത്ത വേറെ ഒന്നിനും നമ്മെ രക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇഖ്ലാസോടുകൂടി നോമ്പൊക്കെ നോറ്റ്, ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചോനെ, എൻ്റെ കുട്ടികളെയും മക്കളെയും കുടുംബത്തെയും ഒക്കെ ഈ ദുനിയാവിൻ്റെ ഇതുപോലെയുള്ള വലാല് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്നെല്ലാവരും ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തആല ഖുർആനിൽ പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, അതെല്ലാവരും എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ സാധാരണ നിക്കാഹിൻ്റെ ഖുത്ബകളിലൊക്കെ കേൾക്കാറുള്ളതാണ്, അത് പ്രത്യേകം ദുആ ചെയ്യണം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മുടെ പ്രാർത്ഥനയിൽ വല്ലാണ്ട് വരണമത്, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ, എൻ്റെ ഭാര്യമാരിൽ നിന്നും എൻ്റെ ഭർത്താക്കന്മാരിൽ നിന്നും എൻ്റെ സന്താനങ്ങളിൽ നിന്നും എനിക്ക് സന്തോഷമുണ്ടാക്കണമേ. ഖുർറത അയുൻ, അത് സന്തോഷം എന്നൊന്നും പറഞ്ഞാൽ അതാവൂല, വല്ലാത്തൊരു പദമാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മവദ്ദത്തും റഹ്മത്തും ഒക്കെ പറഞ്ഞ മാതിരി, ഖുർറത അയുൻ എന്നുള്ള പദം, അത് എന്താ അതിന് മലയാളത്തിൽ പറയാൻ എനിക്കറിയില്ല, വല്ലാത്ത ഒരു അനുഭവമാണ് ഖുർറത അയുൻ. അങ്ങനെ ഉണ്ടല്ലോ സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ എന്തുണ്ടാവും, ദുഃഖം ഉണ്ടാവും. പക്ഷെ ആ ദുഃഖവും എന്താണ്? ഖുർറത അയുന. ജീവിതത്തിൽ ദുഃഖം ഉണ്ടാകാതിരിക്കില്ലല്ലോ ആർക്കും, എല്ലാവർക്കും ഉണ്ടാവും ദുഃഖം, സംശയമൊന്നുമില്ല. പക്ഷെ ആ ദുഃഖവും മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഖുർറത അയുനാണ്. അതൊരു അനുഭവമാണ്, വല്ലാത്ത അനുഭവം. ഹേ, ഇപ്പം ആലോചിച്ച് നോക്കൂ, മക്കൾക്ക് വേണ്ടി പ്രയാസം അനുഭവിക്കുന്ന ഒരു പിതാവ്, ഇപ്പം നമ്മളൊക്കെ തന്നെയും മക്കൾ എന്താ ഇപ്പം ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ എന്താ മറുപടി നമുക്ക്? ആണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. പക്ഷെ ആ പ്രയാസത്തിൽ നമുക്ക് എന്തുണ്ട്? ഒരു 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 അനുഭൂതി ഉണ്ട്. ആ അനുഭൂതിയാണ് എന്ത്? ഖുർറത അയുൻ. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മുടെ മക്കൾ, സഹോദരന്മാരെ ആലോചിച്ച് നോക്കൂ, നമ്മളൊന്നും വിചാരിക്കുന്ന മാർഗത്തിലൂടെയല്ല പോകുന്നത് എങ്കിൽ എന്തൊരു സങ്കടമായിരിക്കും. അപ്പം അതിനുള്ള നിവൃത്തി, അതിനുള്ള മാർഗം ഈ ദുആ മാത്രമാണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ, എൻ്റെ കണ്ണിന് കുളിർമ നൽകുന്ന, സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന, ആഹ്ലാദം നൽകുന്ന,
അതല്ല, എന്തൊക്കെയാണോ എൻ്റെ മനസ്സിന് സമാധാനം, അതിലൂടെയൊക്കെ എൻ്റെ മക്കളാകണമേ, എൻ്റെ കുടുംബമാകണമേ എന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന ശക്തിയുള്ള പ്രാർത്ഥനയാണ്, സഹാബത്ത് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ നേട്ടം അവർ കൊയ്തെടുത്തു. ആലോചിച്ചു നോക്കൂ, വല്ലാത്ത നേട്ടം. അവരിൽ സമ്പന്നന്മാരും ദരിദ്രന്മാരും കർഷകരും കച്ചവടക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരുടെയും ജീവിതം എത്ര സമ്പന്നമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര സമാധാനപൂർണമായിരുന്നു, എത്ര സന്തോഷപ്രദമായിരുന്നു. ഓരോ മക്കളെക്കുറിച്ച് കേൾക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബ്ദുള്ള എന്ന അദ്ദേഹത്തിൻ്റെ മകൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അബ്ദുള്ള നമുക്കറിയാം മഹാപണ്ഡിതനാണ്, അബ്ദുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു ഒരുപാട് ഹദീസുകൾ പഠിച്ച മഹാനായ പണ്ഡിതനാണ്. അബ്ദുള്ളാന്റെ മുഖത്ത് നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തോ ഒരു സന്തോഷമായിരുന്നു ആ ഇരുത്തത്തിനെന്നറിയാമോ. എന്താ കാര്യം ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിൻ്റെ ദീപസ്തംഭമാകാൻ സാധിച്ചല്ലോ എൻ്റെ ഈ മകന് എന്ന സന്തോഷം. സാധിക്കണം സഹോദരന്മാരെ, ആ രൂപത്തിലുള്ള ഒരു കെട്ടുറപ്പുള്ള സമൂഹം, അതാണ് നമുക്ക് ആവശ്യം. ദീനുള്ള സമൂഹം, അല്ലാത്തത് കൊണ്ട് ഒരു കാര്യമില്ല. ഈ കാണുന്നതൊക്കെ സഹോദരന്മാരെ, ഈ കാണുന്ന എല്ലാം പുകഞ്ഞു പോകും, പുകഞ്ഞു പോകാത്ത ഒരു സാധനവുമില്ല. എന്നാൽ ദീനുൽ ഇസ്ലാം എത്ര പുകയുന്നുവോ അത്രയും ശോഭിക്കും, മറ്റതൊക്കെ പുകയനുസരിച്ച് പോയി പോകും. ദീനുൽ ഇസ്ലാം ദീനുള്ളതാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ദീനിൽ വളർത്തി കുടുംബത്തെയും മക്കളെയും, എന്നാൽ നിങ്ങൾക്ക് കാണാം ശക്തമായ പരീക്ഷണങ്ങൾ വന്നാൽ ആ പരീക്ഷണങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്ന കുടുംബത്തെ കാണാം. അല്ലെങ്കിലോ പരീക്ഷണം വന്നാൽ ഞെട്ടും, പ്രയാസപ്പെടും, ആത്മഹത്യ ചെയ്യും. അതല്ലേ ഇതിൻ്റെ വ്യത്യാസം? വല്ലാത്തൊരു വ്യത്യാസമല്ലേ ഇത്? ഭയങ്കര വ്യത്യാസമാണ്. ഈ ദീനനുസരിച്ച് നാം ഫൽഫർ ബിദാത്തി ദീൻ എന്നത് വിവാഹം ചെയ്യാൻ പോകുന്ന ചെറുപ്പക്കാരെ, ആ അല്ലാഹു റസൂലിന്റെ ആ വസിയത്തുണ്ടല്ലോ, അതെങ്ങാനും നമുക്ക് നടപ്പാക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതം കാണാം. പരീക്ഷണങ്ങളും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ അത്ഭുതം കാണാം. അത്ഭുതം, മഹാ അത്ഭുതം, വായിക്കാൻ സാധിക്കാത്ത, കേൾക്കാൻ സാധിക്കാത്ത മഹാ അത്ഭുതം. അതാണ് ദീനിന്റെ ശക്തി, അതാണ് ദീനിന്റെ ശക്തി. അല്ലാഹു തആല അങ്ങനെയുള്ള മഹാസൗഭാഗ്യം, വലിയ ഈമാനും ശക്തിയും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരെയും നമ്മയും അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അർഹമുർ റഹീമീനായ നാഥ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഞങ്ങളോട് വസിയത്ത് ചെയ്തവരുണ്ട്. നാഥ, എല്ലാവരുടെയും രോഗം നീ എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണമേ തമ്പുരാനെ. നീ മാത്രമാണ് ശിഫയാക്കുന്നവൻ, നീ മാത്രമാണ് സമാധാനം നൽകുന്നവൻ. അവർക്ക് നീ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ നാഥ, ഞങ്ങൾക്ക് ചുറ്റും പലതരത്തിലുള്ള പിശാചിന്റെ കുതന്ത്രങ്ങളും നടക്കുന്നു. ഞങ്ങളെ വേട്ടയാടാൻ, ഞങ്ങളെ നശിപ്പിക്കാൻ, ഞങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ, ഞങ്ങളുടെ നാടിനെ തകർത്താൻ, ദീനിനെ തകർക്കാൻ, സമൂഹത്തെ തകർക്കാൻ. അല്ലാഹു അർഹമുർ റഹീമീനായ നാഥ, നിനക്കല്ലാതെ പിശാചിന്റെ കുതന്ത്രങ്ങൾ അറിയില്ല തമ്പുരാനെ. ആ കുതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തണമേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ തമ്പുരാനെ, കണ്ണിന് കുളിർമയുള്ള, മനസ്സിന് സന്തോഷം നൽകുന്ന, പ്രയാസങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കരുത്തുള്ള, പരീക്ഷണങ്ങളിൽ വിജയിക്കുന്ന മഹാസൗഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ. നാഥ, ഈ സമുദായത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പല വഴികേടിലും പെട്ടുപോയിട്ടുണ്ട് തമ്പുരാനെ. അവരെയൊക്കെ നേർമാർഗത്തിലേക്ക് നയിക്കാനുള്ള കരുത്തും ശേഷിയും അവരുടെ രക്ഷിതാക്കൾക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا إننا آمنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار وتوفنا مع الأبرار وتوفنا مع الأبرار ربنا اغفر لنا ولوالدينا ورب ارحمهما كما ربيانا صغيرا
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار توفنا مسلمين والحقنا بالصالحين برحمتك يا أرحم الراحمين وصلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين والحمد لله رب العالمين.